നമ്മുടെ ക്യാപ്കട്ടിന്റെ ഒരു അപരനെ കിട്ടിയിട്ടുണ്ട്, ഒരു ഫ്രീ ആൾട്ടർനേറ്റീവ് കാണിച്ചട്ടെ. സോ ഞാൻ ഇൻസ്റ്റാഗ്രാം കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങിയിട്ട് ഇത്രയും കാലം ഞാൻ ക്യാപ്കട്ടാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ VPN കണക്ട് ചെയ്യണം, ഈ സാധനം നെറ്റ്വർക്ക് എറർ കാണിക്കും, എഫക്ട്സ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരത്തില്ല, അത് ഇത് പറഞ്ഞിട്ട് ഒരുപാട് ഇഷ്യൂസ് വേണമെങ്കിൽ നമുക്ക് പറയാനുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ കണ്ട ആൾക്ക് ഫ്രീ ആണ്, നമ്മുടെ പ്ലേ സ്റ്റോർ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. അത് മാത്രമല്ല ഈ സാധനത്തിന് VPNോ വേറെ സംഭവങ്ങളൊന്നും വേണ്ട. ഇതിങ്ങനെ ചുമ്മാ സീംലെസ് ആയിട്ട് നിങ്ങളുടെ ഫോണിൽ വർക്ക് ചെയ്ത് പോയിക്കോളും. സോ ആളുടെ പേരാണ് ക്വൈക്കട്ട്. സോ ക്യാപ്കട്ട് ക്വൈക്കട്ട്, അതായത് പേരിൽ തന്നെ ഒരു സാമ്യതയില്ലേ, അതുപോലെ തന്നെയാണ് ഇതിന്റെ ഇന്റർഫേസും. വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് എഫക്ട്സ്, ട്രാൻസിഷൻസ്, അതുപോലെ ടെക്സ്റ്റ് ടെംപ്ലേറ്റ്സ്, പിന്നെ മ്യൂസിക് ലൈബ്രറി, ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഇതിനകത്തും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സോ ക്യാപ്കട്ട് യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് മാറുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു സ്വിച്ച് നിങ്ങളുടെ സിസ്റ്റത്തിൽ നടത്തിയിട്ട് നിങ്ങൾക്ക് തോന്നത്തില്ല. നിങ്ങൾക്ക് സീംലെസ് ആയിട്ട് നിങ്ങളുടെ വീഡിയോ എഡിറ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റും. നിങ്ങളുടെ പുതിയ വീഡിയോസ് ഈ ആപ്പ് വഴി ഒന്ന് എഡിറ്റ് ചെയ്ത് ഒന്ന് ഇട്ട് നോക്കിയിട്ട് അഭിപ്രായം എങ്ങനെ ഉണ്ടെന്നുള്ളത് താഴെ കമന്റ് ഇട്ടുക, നോക്കാം.